guys, ഇതെന്റെ യൂട്യൂബ് ചാനൽ The Knowledge Window. Guys, The Knowledge Window എന്ന ഈ ചാനലിൽ ഞാനൊരു മാറ്റം വരുത്താൻ പോവുകയാണ്. അതായത് ഈ ഒരു വെളുത്ത ബാക്ക്ഗ്രൗണ്ടിൽ ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ പറയുന്ന എന്നെ മാത്രമായിരിക്കില്ല നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതിൽ അൺബോക്സിങ് വീഡിയോസ് ഉണ്ടാവും, അതുപോലെ തന്നെ എക്സ്പെരിമെൻ്റൽ വീഡിയോസ് ഉണ്ടാവും. ഇനിയിപ്പോൾ ട്രാവൽ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വ്ലോഗും ഉണ്ടാവും. പക്ഷേ ഒപ്പം തന്നെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇൻഫോർമേറ്റീവായ വീഡിയോസും ഞാൻ തുറന്നു പോയിക്കൊണ്ടിരിക്കും. ചുരുക്കി പറഞ്ഞാൽ എല്ലാം കൂടി ഒത്തുചേരുന്ന ഒരു ചാനലായി ദ നോളജ് വിൻഡോ മാറുകയാണ്. ദ നോളജ് വിൻഡോയിൽ ഇനി മുതൽ നോളേജ് കിട്ടുന്ന എന്തും പ്രതീക്ഷിക്കാം. ഇതിലാണ് ഗൈസ്. കാരണം ഒരു മാസം മുമ്പ്, 1.5 മാസം മുമ്പ് VSSC അതായത് വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ ഒരു ക്വിസ് ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നു. അതിൽ പ്രിലിമിനറി റൗണ്ട് പാസ്സായിട്ട് സെമിയിലെത്തി. പക്ഷെ സെമി ഞാൻ പൊട്ടി. എങ്കിലും ആ പ്രിലിമിനറി റൗണ്ട് പാസ്സായതിന് VSSC എനിക്കൊരു സമ്മാനം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് പോസ്റ്റലായിട്ട് എനിക്ക് കിട്ടി. അതിൻ്റെ അൺബോക്സിംഗ് ആണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, ഇതിലാണ് ആ ഒരു സമ്മാനം വന്നിരിക്കുന്നത്. ഇതിനകത്ത് എന്താണെന്ന് നമ്മൾ നോക്കാൻ പോവുകയാണ്. ആ ഒരു ക്വിസിൻ്റെ പ്രിലിമിനറി റൗണ്ടാണ് ഞാൻ ജയിച്ചത്. അതിൻ്റെ ഒരു സമ്മാനമാണ് ഇവിടെ വന്നിരിക്കുന്നത്. പൊതിയുടെ ഒരു ഭാഗം മുറിച്ചിട്ടുണ്ട്. ഗായ്സ്, മുറിഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് മനസ്സിലാവും എന്താ സംഭവം എന്ന്. ആഹാ, വേറെ കവറുണ്ടാ. ഇതും കൂടി മുറിച്ചാലേ നമുക്ക് സമ്മാനം എന്താണെന്ന് അറിയാൻ പറ്റൂ. എൻ്റെ അഡ്രസ്സ് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പേരും ഉണ്ട്. ആകാംക്ഷയ്ക്ക് വിരാമമായിരിക്കുന്നു. എന്താണ് സമ്മാനമെന്ന് നമ്മൾ അറിയാൻ പോകുന്നു ഗായ്സ്. ഓക്കേ, യെസ് ഗായ്സ്, നമ്മൾ തുറന്നിരിക്കുന്നു. ലോകപ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിങ്ങും അതുപോലെ തന്നെ ലൂസി ഹോക്കിങ്ങും ചേർന്നെഴുതിയ അൺലോക്കിംഗ് ദ യൂണിവേഴ്സ് എന്ന പുസ്തകവും അതുപോലെ തന്നെ ആ ഒരു സർട്ടിഫിക്കറ്റുമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പ്രിലിമിനറി റൗണ്ട് ഗൂഗിൾ ഫോമിലായിരുന്നു. പിന്നെ സെമി ഫൈനൽസ് വെബെക്സ് എന്ന ഒരു വീഡിയോ കോൾ ആപ്ലിക്കേഷനിലായിരുന്നു നടന്നിരുന്നത്. ഈ ഒരു ക്വിസിൽ എന്നെ പങ്കെടുപ്പിച്ചത് എൻ്റെ ഫിസിക്സ് ടീച്ചറായിരുന്നു. ഗൈസ്, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തീർച്ചയായും ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ജർമ്മനിയുടെ ചരിത്രം 2ാം ഭാഗമായിട്ട് ചിലപ്പോൾ എത്തും, അല്ലെങ്കിൽ പുതിയ ഒരു ടോപ്പിക്കായിട്ട് ഞാൻ എത്തും. അതുവരെയും ബൈ.